ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നൗഷി ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചെറിയൊരു വാച്ച് അൺബോക്സിങ് പ്ലസ് റിവ്യൂ വീഡിയോ ആണ്. ചെറിയ വീഡിയോ ആണ്. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ഈ വാച്ച് വാങ്ങിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അത് ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് ഓഫർ ഉണ്ടായിരുന്നു, അപ്പോഴാണ് ഞാൻ വാങ്ങിച്ചത്. അത് ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് ബബിൾ റാപ്പൊക്കെ ചെയ്ത് സെക്യൂർഡ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്തപ്പോൾ അത് മാറ്റി വെച്ചതാണ്. പിന്നെ ഇതിൻ്റെ വാച്ചിൻ്റെ ഓഫർ ഉണ്ടായിരുന്ന സമയത്തുള്ള പ്രൈസ് വന്നിട്ട് 284 രൂപയാണ്. 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അതും കൂട്ടി 334 രൂപയ്ക്കാണ് നമുക്ക് ഈ വാച്ച് കിട്ടുന്നത്. ഷിപ്പിംഗ് ചാർജ് അടക്കം 334. ഈ വാച്ചിൻ്റെ ഒറിജിനൽ പ്രൈസ് വന്നിട്ട് 1199 രൂപയാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ 334 രൂപയ്ക്ക് ലാഭം തന്നെയാണ്, ഒരു നഷ്ടം പറയാനില്ല. അത്യാവശ്യം മോശമില്ല തോന്നി, അപ്പോൾ ഞാൻ അതുകൊണ്ട് വാങ്ങിച്ചാണ്. പിന്നെ നമുക്കെങ്ങനെ വാച്ച് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇങ്ങനൊരു പാക്കിങ്ങിലാണ് ഈ വാച്ച് വന്നിട്ടുള്ളത്. ലുഗാനോ എന്നാണ് ഈ വാച്ചിൻ്റെ ബ്രാൻഡ് നെയിം. പാക്കിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സിമ്പിളാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം വാച്ച് എങ്ങനെയുണ്ടെന്ന്. സ്പോഞ്ചൊക്കെ വെച്ചിട്ട് നല്ല വെൽ സെക്യൂർഡ് ആയിട്ടാണ് വാച്ച് വന്നിട്ടുള്ളത്. ഇതൊരു സിൽവർ കളറാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. വേറെയും കളർ ചേഞ്ചസ് ഉണ്ട്, എനിക്കിഷ്ടമായത് ഇതാണ്, അപ്പോൾ ഞാനിത് ചൂസ് ചെയ്തു. നല്ല വാച്ചാണ്, സൂപ്പർ വാച്ചാണ്. 334 രൂപയ്ക്ക് ഒട്ടും മോശമല്ല, സൂപ്പർ ക്വാളിറ്റി വാച്ചാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ടാവും ഇതിൻ്റെ ക്വാളിറ്റി ഏതാണ്ടൊക്കെ മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ നല്ല വാച്ചാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാച്ച് വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ പോയിട്ട് ഓഫർ തീരുന്നതിന് മുമ്പ് ഓർഡർ ചെയ്തോളൂ. ഓഫർ തീർന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് വാങ്ങിക്കാം. നല്ല വാച്ചാണ്, സൂപ്പർ ക്വാളിറ്റി വാച്ചാണ്. 334 രൂപയ്ക്ക് ഒരു തെറ്റും പറയാനില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.